ഭവൻ, ഗോൾ ഹൗസ്, ഓൾ ബസ് സ്റ്റാൻഡ്, പയ്യന്നൂർ. മംഗല്യ സ്വപ്നങ്ങൾക്ക് ചാരുതേകാൻ കല്ലറയ്ക്കൽസ് ഗോൾഡ് പാർക്ക്, പയ്യന്നൂർ. പയ്യന്നൂർ റൂറൽ ബാങ്ക്, വിശ്വാസ്യതയുടെ സേവനത്തിന്റെ 7 പതിറ്റാണ്ടുകൾ. ശുദ്ധമായ പാൽ, ഒരു ജനതയുടെ വിശ്വാസം. ജനതാ പാൽ, തികച്ചും പുതുമയോടെ. കൃഷ്ണ ട്രേഡേഴ്സ്, ലത്തീഫിയാസ് കോളിന് സമീപം, ബൈപാസ് റോഡ്, പയ്യന്നൂർ. പ്യൂരിറ്റി ഗോൾഡ്, പ്യുവർ ട്രഡീഷൻ, മനോഹർ ജ്വല്ലറീസ്, ജ്വല്ല ഹൗസ്, ജ്വൽ ജംഗ്ഷൻ, പയ്യന്നൂർ, സിൻസ് 1938. ബാഗ് ബസാർ, നിയർ ഹോട്ടൽ ടോപ് സ്റ്റാർ, ഓൾഡ് ബസ് സ്റ്റാൻഡ്, മെയിൻ റോഡ്, പയ്യന്നൂർ. കോഓപ്പറേറ്റീവ് നാഷണൽ കോളേജ്, പെരുമ്പാ, പയ്യന്നൂർ. നമസ്കാരം, നെറ്റ്വർക്ക് വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. കുഞ്ഞിമംഗലം പഞ്ചായത്തിന്റെ ഹൃദയഭാഗമായ ആണ്ടാങ്കോവലിൽ കണ്ണായ സ്ഥലത്ത് പൊതു ശൌചാലയത്തിനായി നിർമ്മിച്ച കെട്ടിടം എന്ത് ചെയ്യണമെന്നറിയാതെ പഞ്ചായത്ത് അധികൃതർ. പൊതു ആവശ്യത്തിനായി നിർമ്മിച്ച സ്റ്റേജും അനുബന്ധ കെട്ടിട നിർമ്മാണവും സ്റ്റേ കാരണം പാതിവഴിയിൽ. പ്രദേശവാസികളുടെ എതിർപ്പിനെ തുടർന്ന് പാതിവഴിയിൽ ഉപേക്ഷിച്ച നടക്കാവിലെ MCF പ്രവർത്തനം ഉടൻ ആരംഭിക്കുമെന്ന് തൃക്കരിപ്പൂർ പഞ്ചായത്ത് അധികൃതർ. പഞ്ചായത്തിലെ MCF നിർമ്മാണത്തിനായി സ്ഥലം കണ്ടെത്തിയത് നടക്കാവ് ഫയർ സ്റ്റേഷന് സമീപത്ത്. ചെറുകുന്ന് കട്ടക്കുളം സെന്റ് ജോസഫ് പള്ളിക്ക് സമീപത്തെ വീട്ടുകാർക്ക് പറയാനുള്ളത് വർഷങ്ങളായി അവർ അനുഭവിക്കുന്ന ദുരിതത്തെക്കുറിച്ച്. മഴക്കാലത്ത് വേലിയേറ്റ സമയത്ത് റോഡും തോടും ഒന്നിക്കുമ്പോൾ ഇവർ യാത്ര ചെയ്യേണ്ടത് വെള്ളക്കെട്ടിലൂടെ. മഴയെ തുടർന്ന് ഏഴോം കുറുവാട്ട് വീടിന്റെ പിറകുവശത്ത് കൂറ്റൻ പാറക്കല്ലുൾപ്പെടെ ഇടിഞ്ഞ അപകടാവസ്ഥയിൽ. ഭൂമിയിൽ വിള്ളലും കുഴികളും രൂപപ്പെട്ട് സമീപത്തെ വീടും അപകടഭീതിയിൽ. വിശദമായ വാർത്തകളിലേക്ക്. പ്രദേശവാസികളുടെ എതിർപ്പിനെ തുടർന്ന് പാതിവഴിയിൽ ഉപേക്ഷിച്ച നടക്കാവിലെ MCF പ്രവർത്തനം ഉടൻ ആരംഭിക്കുമെന്ന് തൃക്കരിപ്പൂർ പഞ്ചായത്ത് അധികൃതർ. നടക്കാവ് ഫയർ സ്റ്റേഷന് സമീപത്തായാണ് പഞ്ചായത്തിലെ MCF നിർമ്മാണത്തിനായി ആദ്യം സ്ഥലം കണ്ടെത്തിയത്. 2013 MCFന്റെ നിർമ്മാണം ആരംഭിച്ചത്. നിർമ്മാണം തുടങ്ങി പകുതിയാകുമ്പോഴേക്കും MCFനെതിരെ പ്രദേശവാസികൾ എതിർപ്പുമായി രംഗത്തെത്തി. മാലിന്യ നിക്ഷേപം ഇവിടെ അനുവദിക്കില്ലെന്ന് പറഞ്ഞാണ് പ്രദേശവാസികൾ പ്രതിഷേധത്തിനിറങ്ങിയത്. പ്രതിഷേധം ശക്തമായതിനെ തുടർന്ന് നടക്കാവിലെ MCF നിർമ്മാണം പാതിവഴിയിൽ ഉപേക്ഷിക്കുകയായിരുന്നു. കഴിഞ്ഞ സാമ്പത്തിക വർഷം 1 കോടി രൂപയാണ് പദ്ധതി ആരംഭിക്കാൻ മാറ്റിവെച്ചത്. ശുചിത്വ മിഷനിൽ 70 ലക്ഷം രൂപയും തൃക്കരിപ്പൂർ പഞ്ചായത്ത് പ്ലാൻ ഫണ്ടിൽ 30 ലക്ഷം രൂപയുമാണ് MCFന്റെ പ്രവർത്തനത്തിന് നീക്കിവെച്ചത്. ഇപ്പോൾ തൃക്കരിപ്പൂർ മത്സ്യമാർക്കറ്റിലാണ് പഞ്ചായത്തിന്റെ MCF പ്രവർത്തിക്കുന്നത്. തൃക്കരിപ്പൂർ ടൗണിലെ MCF നല്ല രീതിയിലാണ് പ്രവർത്തിക്കുന്നത്. MCF കൊണ്ട് ജനങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടില്ലെന്നും നടക്കാവിലെ ജനങ്ങളെ ബോധവൽക്കരിച്ച് നടക്കാവിലെ MCFന്റെ പണി ഉടൻ ആരംഭിക്കുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് VK ബാബ അറിയിച്ചു. തൃക്കരിപ്പൂർ ടൗണിൽ തന്നെ മറ്റുള്ളവർക്ക് മാതൃകയാകത്തക്ക രീതിയിൽ ടൗണിൽ ഞങ്ങൾ MCFന്റെ പ്രവർത്തനം ആരംഭിച്ചു. നല്ല നിലയിൽ അത് തുടർന്നു പോകും. അതുകൊണ്ട് മാത്രം നമുക്കാവുകയില്ല, വിപുലമായ ഒരു MCF നമുക്ക് ആവശ്യമാണ്. കഴിഞ്ഞ സാമ്പത്തിക വർഷം 1 കോടി രൂപയുടെ പ്രൊജക്റ്റ് വെച്ചിരുന്നു. 70 ലക്ഷം രൂപ ശുചിത്വ മിഷന്റെ ഫണ്ടും 30 ലക്ഷം രൂപ പഞ്ചായത്തിന്റെ പ്ലാൻ ഫണ്ട് വെച്ചുകൊണ്ടാണ് പദ്ധതി തയ്യാറാക്കിയത്. ചില പ്രശ്നങ്ങൾ തെറ്റിദ്ധാരണകളൊക്കെ ഉണ്ട്. അത് മാറ്റി ഉടനെ എത്രയും പെട്ടെന്ന് തന്നെ MCFന്റെ നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കാനുള്ള പ്രവർത്തനത്തിലാണ് പഞ്ചായത്ത് ഭരണ സമിതി. ഏഴോം കുറുവാട് വീടിന് പിറകിൽ കൂറ്റൻ പാറക്കല്ല് ഇടിഞ്ഞു താഴ്ന്നു. വീട് അപകടാവസ്ഥയിൽ. കഴിഞ്ഞ ദിവസം വൈകിട്ടോടെയാണ് ഏഴോം കൂവോട് തോരയിൽ ഗോവിന്ദന്റെ ഉടമസ്ഥതയിലുള്ള വീടിന്റെ പിറകുവശത്ത് കൂറ്റൻ പാറക്കല്ലുൾപ്പെടെ ഇടിഞ്ഞു വീഴാൻ തുടങ്ങിയത്. ഭൂമിയിൽ വിള്ളലും കുഴികളും രൂപപ്പെട്ടിട്ടുണ്ട്. സമീപത്തെ വീടും അപകടാവസ്ഥയിലാണ്. കനത്ത മഴയെ തുടർന്നാണ് അപകടകരമായ കുഴികൾ രൂപപ്പെടാൻ തുടങ്ങിയത്. അപകടാവസ്ഥ കണക്കിലെടുത്ത് വീട്ടിലെ താമസക്കാരെ ഉൾപ്പെടെ ബന്ധുവീട്ടിലേക്ക് മാറ്റി താമസിപ്പിച്ചിരിക്കുകയാണ്. ഏഴാം പഞ്ചായത്ത് പ്രസിഡന്റ് PGOVINDANUM വില്ലേജ് അധികൃതരും സ്ഥലത്തെത്തി പരിശോധന നടത്തി. അപകടാവസ്ഥയിലായ പാറക്കല്ലും മണലും നീക്കം ചെയ്യാൻ നടപടി തുടങ്ങി. നെറ്റ്വർക്ക് ന്യൂസ്, പഴയങ്ങാടി.
പയ്യന്നൂർ എ കുഞ്ഞിരാമൻ അടിയോടി സ്മാരക ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ വി എച്ച് എസ് ഇ വിഭാഗം നാഷണൽ സർവീസ് സ്കീം വിമുക്തി ക്ലബിന്റെ നേതൃത്വത്തിൽ ഐ ആർ പി സി പയ്യന്നൂർ സോണൽ കമ്മിറ്റി, കേരള എക്സൈസ് വകുപ്പ് എന്നിവയുടെ സഹകരണത്തോടെ ലഹരിവിരുദ്ധ സെമിനാർ സംഘടിപ്പിച്ചു. ഡോക്ടർ എം ഹരിദാസ് ഉദ്ഘാടനം ചെയ്തു. സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗത്തിനെതിരെ കുട്ടികളിൽ അവബോധമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെ സംഘടിപ്പിച്ച പരിപാടി ഐ ആർ പി സി പയ്യന്നൂർ സോണൽ കമ്മിറ്റി ചെയർമാൻ ഡോക്ടർ എം ഹരിദാസ് ഉദ്ഘാടനം ചെയ്തു. ലോകത്തിലൊട്ടാകെ സ്റ്റഡി വന്നിരിക്കുന്ന ലോകത്തിലെ ഡെവലപ്ഡ് കൺട്രീസിലാണ് കൂടുതൽ കടന്നത്. 30% ആൾക്കാരെ അവിടെ ലഹരിക്ക് അടിമയാണെന്നാണ് ഇതുവരെ കടന്നത്. അതിൽ കൂടുതലും ചെറുപ്പക്കാരാണെന്നാണ് പറയുന്നത്. 30% കൂടുതൽ ആൾക്കാരും ചെറുപ്പക്കാരാണ്. അപ്പോൾ അമേരിക്ക, റഷ്യ, ചൈന, പിന്നെ ഒരു വലിയവരും ഇന്ത്യയിൽ എത്തിയിട്ടുണ്ട്. അപ്പം ഇങ്ങനെയുള്ള ഒരു സ്ഥിതിയിൽ ആ രാജ്യത്തിൽ തന്നെ വളരെ മെക്സിക്കോ ആണ് ഏറ്റവും കൂടുതൽ ലഹരിയുടെ എന്നാണ് പറയുന്നത്. കണ്ണൂർ സിവിൽ എക്സൈസ് ഓഫീസർ സുബിന കെ വി സെമിനാർ കൈകാര്യം ചെയ്തു. സമൂഹത്തിൽ ലഹരിക്കെതിരെ വിദ്യാർത്ഥികൾ ജാഗരൂകരായിരിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് ക്ലാസ്സിൽ വിശദീകരിച്ചു. പ്രിൻസിപ്പൽ സുധ എ പി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഐ ആർ പി സി പയ്യന്നൂർ സോണൽ കമ്മിറ്റി കൺവീനർ പി വി ലക്ഷ്മണൻ സ്വാഗതം പറഞ്ഞു. പി ടി എ പ്രസിഡന്റ് എം വി സുനിൽകുമാർ, എ മുകുന്ദൻ, കെ വി രാധാകൃഷ്ണൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സ്കൂൾ കൌൺസിലർ സജ്ന ജി ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ലോക ലഹരി വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് നടന്ന പരിപാടിക്ക് പ്രോഗ്രാം ഓഫീസർ പി പി നിഷ നന്ദി അറിയിച്ചു. നെറ്റ്വർക്ക് ന്യൂസ്, പയ്യന്നൂർ. വല്ലതും നടക്കുമോ? ഈ ചോദ്യം ജനങ്ങളുടേതാണ്. കുഞ്ഞുമംഗലം പഞ്ചായത്തിന്റെ ഹൃദയഭാഗമായ ആണ്ടാങ്കോവിലിൽ കണ്ണായ സ്ഥലത്ത് പൊതു ശൌചാലയത്തിനായി നിർമ്മിച്ച കെട്ടിടം എന്ത് ചെയ്യണമെന്നറിയാതെ പഞ്ചായത്ത് അധികൃതർ. കുഞ്ഞുമംഗലം പഞ്ചായത്ത് അധികൃതർ ഒരുപാട് ദീർഘവീക്ഷണമുള്ളവരാണ്. അതുകൊണ്ട് തന്നെയാണ് പൊതുജനങ്ങളുടെ ബുദ്ധിമുട്ട് കണ്ടറിഞ്ഞ് ഉള്ളലിവ് തോന്നി ഇവിടെ ഇങ്ങനെയൊരു പൊതു ശൌചാലയം നിർമ്മിക്കാൻ മനസ്സ് തോന്നിയതും. ആണ്ടാങ്കോവൽ എന്ന പ്രദേശം കുഞ്ഞുമംഗലത്തിന്റെ ഹൃദയഭാഗമാണ്. പഞ്ചായത്ത് ഓഫീസ്, വില്ലേജ് ഓഫീസ്, ബാങ്കുകൾ, കച്ചവട സ്ഥാപനങ്ങൾ, സപ്ലൈകോ, മെഡിക്കൽ ഷോപ്പ്, ഹോട്ടൽ തുടങ്ങി പലവിധ കാര്യങ്ങൾ ആണ്ടാങ്കോവലിനെ ചുറ്റിപ്പറ്റിയാണ് നിലകൊള്ളുന്നത്. ദിനേന വിവിധ ആവശ്യങ്ങൾക്കായി ആയിരങ്ങൾ എത്തിച്ചേരുന്ന ഇടം. ഇത് മനസ്സിലാക്കി തന്നെയാണ് ശുചിത്വ മിഷനെ വിവരമറിയിച്ച് ഫണ്ട് തരപ്പെടുത്തി പഞ്ചായത്ത് അധികൃതർ ആണ്ടാങ്കോവിലെ ഈ കണ്ണായ സ്ഥലത്ത് ഒരു പൊതു ശൌചാലയം നിർമ്മിക്കാൻ മെനക്കെട്ടതും. പഞ്ചായത്ത് അധീനതയിൽ ഇങ്ങനെയൊരാവശ്യത്തിന് ഈ പരിസരത്ത് തന്നെ ഇടങ്ങൾ ഒരുപാടുണ്ടെങ്കിലും ആൾക്കാർക്ക് പെട്ടെന്നൊരു മുട്ടലുണ്ടായാൽ എത്തിച്ചേരാൻ ഈ സ്ഥലം തന്നെയാണ് ബെസ്റ്റ് എന്ന് കരുതിയാണ് ഇത്രയും തുറസായ സ്ഥലത്ത് തന്നെ പണി തുടങ്ങിയത്. ഇവിടെയാകുമ്പോൾ കാര്യസാധ്യത്തിന് പോകുന്നവരുടെ കൃത്യമായ കണക്കെടുക്കാനും സാധിക്കും. പക്ഷേ കാര്യങ്ങൾ മാറിമറിഞ്ഞത് പെട്ടെന്നായിരുന്നു. സ്ഥലം എം എൽ എക്കുമുണ്ടായിരുന്നു ആണ്ടാങ്കോവിലിനെ കുറിച്ചൊരു സ്വപ്നം. പലവിധ രാഷ്ട്രീയ സാംസ്കാരിക പരിപാടികൾ നടക്കുന്ന ഇടമായതുകൊണ്ട് തന്നെ അവിടെ അതിന് പറ്റിയ തരത്തിൽ രൂപപ്പെടുത്തിയെടുക്കാനായിരുന്നു എം എൽ എയുടെ പദ്ധതി. അതിനായി ഫണ്ടും തയ്യാർ, സ്റ്റേജൊക്കെ പണി കഴിപ്പിച്ചു. പക്ഷേ മൂത്രപ്പുര പൊളിച്ചു മാറ്റിയേ തീരൂ. എന്നാൽ പ്രശ്നം വേറെയുമുണ്ട്. ശൌചാലയം പൊളിച്ചു മാറ്റിയാൽ ശുചിത്വ മിഷന് ഫണ്ട് തിരികെ നൽകേണ്ടി വരും. ഇതിനിടയിൽ ഇവിടെ കെട്ടിയ സ്റ്റേജ് റോഡിൽ നിന്നുമുള്ള ദൂരപരിധി ലംഘിച്ചാണ് നിർമ്മിച്ചതെന്ന ഒരു മഹാമനസ്കന്റെ പരാതിയിൽ സ്റ്റേജ് നിർമ്മാണത്തിന് സ്റ്റേയും വന്നു. അതുകൊണ്ട് തന്നെ ഒന്നിനും തീരുമാനമാകാത്തതിനാൽ ചിലർ വഴിയോര കച്ചവടത്തിനും ലോട്ടറി വിൽപ്പനയ്ക്കും നിയുക്ത പൊതുശൌചാലയം ഉപയോഗപ്പെടുത്തുന്നുണ്ട്. അത്രയെങ്കിലും ഉപകരിക്കട്ടെ. നെറ്റ്വർക്ക് ന്യൂസ്, പിലാത്ര. ചെറുകുന്ന് കട്ടക്കുളം സെന്റ് ജോസഫ് പള്ളിക്ക് സമീപത്തെ വീട്ടുകാർക്ക് പറയാനുള്ളത് വർഷങ്ങളായി അവർ അനുഭവിക്കുന്ന ദുരിതത്തെക്കുറിച്ചാണ്. മഴക്കാലത്ത് വേലിയേറ്റ സമയത്ത് റോഡും മീഞ്ചാൽ ബണ്ടിന്റെ അനുബന്ധ തോടും ഒന്നിക്കും. പിന്നെ യാത്ര ചെയ്യേണ്ടത് വെള്ളക്കെട്ടിലൂടെ. 3.5 പതിറ്റാണ്ട് കാലമായി പ്രദേശത്തുകാർ അനുഭവിക്കുന്ന ദുരിതത്തിന് അറുതി വരുത്താൻ ഇതുവരെയായിട്ടും അധികൃതർക്ക് സാധിച്ചിട്ടില്ല. വേലിയേറ്റ സമയത്ത് കട്ടക്കുളം സെൻട്രൽ പള്ളിയിലേക്ക് വെള്ളം കയറും. സമീപത്തെ വീടുകളിലേക്ക് എത്തണമെങ്കിൽ വെള്ളക്കെട്ടിലൂടെ സഞ്ചരിക്കണം. വേലിയിറക്ക സമയത്ത് മണ്ണിട്ട റോഡ് കാണാനാവുമെങ്കിലും പിന്നീട് വെള്ളം കയറുമ്പോൾ റോഡേതാണെന്നും തോടേതാണെന്നും മനസ്സിലാക്കാൻ സാധിക്കില്ല. വെള്ളം കയറുമ്പോൾ റോഡും മീഞ്ചാൽ ബണ്ടിന്റെ അനുബന്ധ തോടും ഒന്നിക്കും. കഴിഞ്ഞ ദിവസം സെമിത്തേരിയിലേക്ക് മൃതദേഹം വഹിച്ച് ജനങ്ങൾ പോയത് ഈ വെള്ളക്കെട്ടിലൂടെയാണെന്ന് സെന്റ് ജോസഫ് പള്ളി വികാരി ഫാദർ ജോസഫ് പുല്ലേപ്പറമ്പിൽ പറഞ്ഞു. വിദ്യാർത്ഥികൾ സ്കൂളിൽ നിന്നും തിരിച്ചു വരുന്നത് ഈ വെള്ളക്കെട്ടിലൂടെയാണ്. കഴിഞ്ഞ ദിവസം ഇതുവഴി വരികയായിരുന്ന കുട്ടി വെള്ളത്തിൽ വീണ് അത്ഭുതകരമായി രക്ഷപ്പെട്ട കഥയും നാട്ടുകാർക്ക് പറയാനുണ്ട്. ചെറുകുന്ന് പഞ്ചായത്ത് ഇടപെട്ട് പകുതി വരെ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കി റോഡിന്റെ കാര്യത്തിൽ കൂടി തീരുമാനമാവാനുണ്ടെന്നും പഞ്ചായത്ത് മെമ്പർ കെ കൃഷ്ണൻ പറയുന്നു. ഇവിടെയുള്ള ഈ ചെറിയ പാലവും കൾവേർട്ടും മാറ്റിസ്ഥാപിച്ചാൽ ഇതിന് പരിഹാരമാകുമെന്നാണ് ചിലർ പറയുന്നത്.
ആരാലും പരിഗണിക്കപ്പെടാതെ കിടക്കുന്ന ഇവരുടെ ദുരിതയാതന കണ്ട് അധികാരികൾ കണ്ണു തുറക്കണമെന്നാണ് പറയാനുള്ളത്. നെറ്റ്വർക്ക് ന്യൂസ്, പഴയങ്ങാടി. ചെറുതാഴം ഗ്രാമപഞ്ചായത്ത് നെറ്റ് സീറോ കാർബൺ ശില്പശാലയും സംഘാടക സമിതി യോഗവും നടത്തി. പഞ്ചായത്ത് പ്രസിഡന്റ് എം ശ്രീധരൻ ഉദ്ഘാടനം ചെയ്തു. ജീവജാലങ്ങൾക്ക് ഭൂമിയിൽ ജീവിക്കാനുള്ള ഓക്സിജന്റെ അളവ് കൂട്ടുന്നതിനും കാർബൺ ഡയോക്സൈഡിന്റെ തോത് കുറച്ചുകൊണ്ടുവന്ന് കാലാവസ്ഥയടക്കമുള്ള പ്രശ്നങ്ങൾക്ക് മനുഷ്യസാധ്യമായ മാലിന്യ സംസ്കരണം, ഹരിത പെരുമാറ്റച്ചട്ടം, ജലസംരക്ഷണം, വൃക്ഷങ്ങൾ വെച്ചുപിടിപ്പിച്ച് ദീർഘകാലഘട്ടം ലക്ഷ്യമിട്ടുകൊണ്ടുള്ള പ്രവർത്തനം എന്നിവ നടത്താനുള്ള ആസൂത്രണങ്ങൾ ചർച്ച ചെയ്ത് സ്വരൂപിക്കുവാൻ വിപുലമായ സംഘാടക സമിതിക്ക് രൂപം നൽകി. വൈസ് പ്രസിഡന്റ് പി പി രോഹിണി അധ്യക്ഷത വഹിച്ചു. എം ടി സവിത, പി പി അംബുജാഷൻ എന്നിവർ സംസാരിച്ചു. നെറ്റ് സീറോ കാർബൺ ജനങ്ങളിലൂടെ എന്ന വിഷയം ഹരിത കേരള മിഷൻ ജില്ലാ കോർഡിനേറ്റർ ഇ കെ സോമശേഖരൻ അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് തയ്യാറാക്കിയ ജല ബഡ്ജറ്റ് പ്രകാശനം ഇ കെ സോമശേഖരൻ നൽകിക്കൊണ്ട് പഞ്ചായത്ത് പ്രസിഡന്റ് എം ശ്രീധരൻ നിർവഹിച്ചു. കഴിഞ്ഞ വർഷം ഒറ്റ ദിവസം കൊണ്ട് സ്റ്റേറ്റിലെ തന്നെ ഏറ്റവും കൂടുതൽ മഴ പെയ്ത ഒരു പ്രദേശമായി ചെറുതാഴം മാറുകയും ചെയ്തു. അതുപോലെ ചൂട് കൂടിക്കൊണ്ടിരിക്കുന്നു, കാലാവസ്ഥ വ്യതിയാനം വന്നുകൊണ്ടിരിക്കുന്നു. ഭൂമിയിലെ മണ്ണും മനുഷ്യരും ജീവജാലങ്ങൾക്കെല്ലാം ഗുരുതരമായ പ്രത്യാഘാതം ഇതുകൊണ്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അന്തരീക്ഷത്തിൽ കാർബണിന്റെ അളവ് അനിയന്ത്രിതമായി ഉയരുകയാണ്. ചെറുതാഴം പഞ്ചായത്തിന് ലഭിച്ച ഹരിത സ്ഥാപന സർട്ടിഫിക്കറ്റ് ഹരിത കേരള മിഷൻ ജില്ലാ റിസോഴ്സ് പേഴ്സണിൽ നിന്നും പഞ്ചായത്ത് പ്രസിഡന്റ് എം ശ്രീധരനും കൃഷി ഓഫീസർ ജയരാജൻ നായരും ഏറ്റുവാങ്ങി. നെറ്റ്വർക്ക് ന്യൂസ്, പിലാത്ര. കുഞ്ഞിമംഗലം ഗ്രാമപഞ്ചായത്ത് സി ഡി എസ്, ജി ആർ സി സംയുക്തമായി വായനാ വാരാചരണത്തിന്റെ ഭാഗമായി കഥാസാരം സംഘടിപ്പിച്ചു. കുഞ്ഞിമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ പ്രാർത്ഥന പരിപാടി ഉദ്ഘാടനം ചെയ്തു. കുഞ്ഞിമംഗലം പഞ്ചായത്ത് സി ഡി എസും ജി ആർ സിയും സംയുക്തമായി വായനാ വാരാചരണത്തിന്റെ ഭാഗമായി കഥാസാരം സംഘടിപ്പിച്ചു. കുഞ്ഞിമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ പ്രാർത്ഥന ഉദ്ഘാടനം ചെയ്തു. കഥാസാരം പരിപാടി ഇന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത് കഴിഞ്ഞ വർഷം മുതലാണ്. നമുക്കറിയാം കുടുംബശ്രീയുടെ തനത് പരിപാടി എന്ന രീതിയിൽ ഇത്തരത്തിൽ കിത്താബ് എന്ന പേരിൽ ഇത്തരത്തിലുള്ള ഒരു കഥാസാരം പരിപാടി പഞ്ചായത്ത് തലത്തിൽ നടത്താൻ തുടങ്ങിയത്. ഇതിൽ നിന്നുള്ള ഈ പരിപാടിയിൽ പങ്കെടുത്തവരെ ബ്ലോക്ക് തലത്തിലേക്ക് അതിൻ്റെ അപ്പുറത്തേക്കും കൊണ്ടെത്തുക എന്നുള്ളത് തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു പരിപാടി കൊണ്ട് നമ്മുടെ കുടുംബശ്രീ ജില്ലാ മിഷൻ. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശോഭാ കെ അധ്യക്ഷത വഹിച്ചു. സി ഡി എസ് ചെയർപേഴ്സൺ ഷീബ കെ സ്വാഗതം പറഞ്ഞു. അസിസ്റ്റന്റ് സെക്രട്ടറി സതീശൻ പുളുക്കുൽ ആശംസയർപ്പിച്ച് സംസാരിച്ചു. ജി ആർ സി കൌൺസിലർ ആശാ ബാലകൃഷ്ണൻ പരിപാടി മോഡറേറ്റ് ചെയ്തു. പരിപാടിയിൽ അഖിൽ പി ധർമ്മജന്റെ റാം കെയറോഫ് ആനന്ദി, എൻ മോഹനന്റെ ഒരിക്കൽ, നിംന വിജയന്റെ ഏറ്റവും പ്രിയപ്പെട്ട എന്നോട്, സാറാ ജോസഫിന്റെ ആദി, ജയ്മോഹന്റെ നൂറുസിംഹാസനങ്ങൾ എന്നീ പുസ്തകങ്ങളുടെ കഥാസാരമായിരുന്നു അവതരിപ്പിച്ചത്. സി ഡി എസ് വൈസ് ചെയർപേഴ്സൺ ജയശ്രീ നന്ദി അറിയിച്ചു. നെറ്റ്വർക്ക് ന്യൂസ്, പിലാത്ര. തൃക്കരിപ്പൂർ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്ലസ് വൺ വിദ്യാർത്ഥികളെ സ്വാഗതം ചെയ്ത് എസ് എഫ് ഐ സ്ഥാപിച്ച ബാനറും കൊടിതോരണങ്ങളും നശിപ്പിച്ചു. പ്രതിഷേധിച്ച് എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ ടൌണിൽ പ്രകടനവും പൊതുയോഗവും നടത്തി. തൃക്കരിപ്പൂർ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ വടക്കു ഭാഗത്തെ കവാടത്തിന് സമീപം സ്ഥാപിച്ച ബാനറും കൊടിതോരണങ്ങളും നശിപ്പിച്ച നടപടിയിൽ പ്രതിഷേധിച്ചാണ് എസ് എഫ് ഐ തൃക്കരിപ്പൂർ ഏരിയ കമ്മിറ്റി നേതൃത്വത്തിൽ ടൌണിൽ പ്രതിഷേധ പ്രകടനവും കൂട്ടായ്മയും സംഘടിപ്പിച്ചത്. തൃക്കരിപ്പൂർ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന പ്രതിഷേധ കൂട്ടായ്മ എസ് എഫ് ഐ ജില്ലാ സെക്രട്ടറി കെ പ്രണവ് ഉദ്ഘാടനം ചെയ്തു. സീറ്റ് ലഭിക്കാത്ത സാഹചര്യം അത്തരത്തിലുള്ള സ്കൂളുകളിൽ ഉണ്ടാവുകയാണ്. എന്നാൽ എന്തുകൊണ്ടാണ് ഈ തൃക്കരിപ്പൂർ സ്കൂളിനകത്ത് ഇങ്ങനെ സീറ്റുകൾ ബാക്കി കിടക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് എം എസ് എഫിനെ പോലുള്ള വിദ്യാർത്ഥി സംഘടനകൾ ഈ സ്കൂളുകളിൽ ഉള്ളെടുത്തോളം കാലം ഒരു കാലത്തും ഈ സ്കൂളിനകത്ത് നല്ല വിദ്യാർത്ഥികൾ, നല്ല അക്കാദമിക് നിലവാരമുള്ള വിദ്യാർത്ഥികൾ പഠിക്കാൻ വേണ്ടി താല്പര്യപ്പെടില്ല. ജില്ലാ കമ്മിറ്റി അംഗം കാർത്തിക് രാജീവ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ അനുരാഗ്, എം സ്നേഹ, അനഘ നാരായണൻ എന്നിവർ സംസാരിച്ചു. നെറ്റ്വർക്ക് ന്യൂസ്, തൃക്കരിപ്പൂർ. ചെറുകുന്നമ്പലം ആയിരന്തെങ്ങ റോഡിൽ വെള്ളക്കെട്ട് രൂക്ഷമായതോടെ വാഹന കാൽനട യാത്രികർ പ്രയാസത്തിലായി. സമീപത്തെ ഓവുചാലിലൂടെ വെള്ളം ഒഴുകിപ്പോകാത്തതാണ് റോഡിലെ വെള്ളക്കെട്ടിന് കാരണം. ചെറുകുന്ന് തെക്കുംഭാഗം, അയ്യോത്ത്, മടക്കര, അമ്പലപ്പുഴ തുടങ്ങിയ ഇടങ്ങളിലേക്ക് എളുപ്പത്തിൽ എത്തിച്ചേരാൻ സാധിക്കുന്ന റോഡാണിത്.
മഴ പെയ്തു തുടങ്ങിയതോടെ റോഡിൽ വലിയ വെള്ളക്കെട്ടാണ് രൂപപ്പെട്ടിരിക്കുന്നത്. ഇതോടെ വാഹന കാൽനട യാത്രക്കാർ ഏറെ പ്രയാസപ്പെട്ടാണ് ഇതുവഴി കടന്നു പോകുന്നത്. നേരത്തെ ഇവിടെ വെള്ളക്കെട്ട് ഉണ്ടാവാറില്ല. സമീപത്തെ ഓവുചാലിലൂടെ വെള്ളമൊഴുകിപ്പോകാത്തതാണ് ഇത്രയും രൂക്ഷമായ വെള്ളക്കെട്ടിന് കാരണമായതെന്ന് ജനങ്ങൾ പറയുന്നു. കൂടുതൽ മഴ പെയ്താൽ റോഡിൽ ഇനിയും വെള്ളം നിറയും. അത് കൂടുതൽ ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കുക. വെള്ളം സുഗമമായി ഒഴുകിപ്പോകാനുള്ള നടപടി ബന്ധപ്പെട്ട അധികാരികൾ കൈക്കൊള്ളണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം. നെറ്റ്വർക്ക് ന്യൂസ് പഴയങ്ങാടി. ചെറുതാഴം പുറച്ചേരിയിൽ 2 ഏക്കർ അക്വിഷ നീക്കം ചെയ്ത് ഹൈബ്രിഡ് പച്ചക്കറി കൃഷിക്ക് തുടക്കമായി. പുറച്ചേരി കേശവതീരത്തിന് സമീപം IV പ്രസാദിന്റെ നേതൃത്വത്തിൽ 2 ഏക്കർ ഹൈബ്രിഡ് പാവൽ, പടവലം, പയർ എന്നിവയാണ് കൃഷി ആരംഭിച്ചത്. ചെറുതാഴം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ശ്രീധരൻ വിത്ത് നടൽ ഉദ്ഘാടനം ചെയ്തു. വിവിധ മേഖലകളിൽ പച്ചക്കറി കൃഷി വ്യാപകമായി, വാഴ, അതുപോലെ തന്നെ പച്ചക്കറി, ചെറുധാന്യങ്ങൾ, അങ്ങനെ വിപുലമായിട്ട് കൃഷി ചെയ്യുന്ന ഒരു കർഷകനാണ് അദ്ദേഹത്തിന്. ഈ നേരത്തെ പറഞ്ഞ പോലെ ലാഭം അല്ല ഇതിലേറ്റവും പ്രധാനപ്പെട്ടത്. ഇത് കൃഷി തന്നെ ഒരു ജീവിതമായി കൊണ്ടുപോകുന്ന ഒരാളാണ് പ്രസാദ്. കെ ശശിധരൻ അധ്യക്ഷത വഹിച്ചു. കൃഷി ഓഫീസർ ജയരാജൻ നായർ പദ്ധതി വിശദീകരണം നടത്തി. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ TV കമല, TV അജിത, കേശവതീരം വിഷ്ണു നമ്പൂതിരി, നാരായണൻ നമ്പൂതിരി, കൃഷി ഉദ്യോഗസ്ഥരായ സ്മിത, ഷൈമ എന്നിവരും സംബന്ധിച്ചു. സ്ഥലത്ത് വ്യാപിച്ചു നിന്ന അക്വിഷയെ പൂർണ്ണമായും നീക്കം ചെയ്താണ് IV പ്രസാദ് ഇത്തവണ കൃഷി ഇറക്കിയത്. കൃഷിവകുപ്പിന്റെയും തൊഴിലുറപ്പ് പദ്ധതിയുടെയും സഹകരണം പ്രസാദിന്റെ പ്രവർത്തനങ്ങൾക്ക് ഊർജം പകരുന്നതിന് സഹായകമായി. നെറ്റ്വർക്ക് ന്യൂസ്, പിലാത്തറ. വായന പക്ഷാചരണത്തിന്റെ ഭാഗമായി പാലക്കുന്ന് പാഠശാല ഗ്രന്ഥാലയത്തിൽ വനിതാ വേദിയുടെ ആഭിമുഖ്യത്തിൽ വായനാ വീട് ആരംഭിച്ചു. വായനാ വീടുകളുടെ ഉദ്ഘാടനം വടക്കുംപാട് AV സീമയുടെ വീട്ടുമുറ്റത്ത് നടന്നു. വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി പാലക്കുന്ന് പാഠശാല ഗ്രന്ഥാലയത്തിൽ വനിതാ വേദിയുടെ ആഭിമുഖ്യത്തിൽ ആരംഭിക്കുന്ന വായനാ വീടുകൾ പുസ്തക വായനയ്ക്ക് പുറമെ വിവിധ വിഷയങ്ങളിലുള്ള സാഹിത്യ സംവാദങ്ങൾക്കും സർഗാത്മക സംവാദങ്ങൾക്കും വേദിയാകും. ലൈബ്രറി കൗൺസിൽ നോർത്ത് നേതൃസമിതി കൺവീനർ KP രാജശേഖരൻ ഉദ്ഘാടനം ചെയ്തു. ആ രീതിയിൽ ഒരിക്കലും വായിച്ചു കഴിഞ്ഞാൽ ഏതെങ്കിലും നല്ല പുസ്തകങ്ങളാണെങ്കിൽ സീരിയൽ കാണും പോലെയാണ്. ഒരിക്കൽ ഒരു സീരിയൽ കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരു സന്നിഗ്ധ ഘട്ടത്തിലേക്ക് അതങ്ങ് എത്തുക, പിന്നെ നമുക്കത് ഒഴിവാക്കാൻ പറ്റില്ല. എന്ത് സംഭവിച്ചു എന്നുള്ള വല്ലാത്ത ഉത്കടമായ ഒരു വലിയ പ്രശ്നമാണ്. ഇപ്പൊ ഏറെ പറയുന്നത് ഇടയ്ക്ക് പോയി ഞാനും കണ്ടുപിടിക്കുമ്പോൾ വീടുന്ന് പറയാം. നീ ഇങ്ങനെ AV സീമ അധ്യക്ഷയായി. നിമ്ന വിജയ് എഴുതിയ നോവൽ ഏറ്റവും പ്രിയപ്പെട്ട എന്നോട് പാടിക്കൽ ഗവൺമെന്റ് UP സ്കൂൾ അധ്യാപിക ഷൈനി ശശിധരൻ അവതരിപ്പിച്ചു. K അനിത, P ഗീത, ദേശീയ അധ്യാപക അവാർഡ് ജേതാവ് കൊടക്കാട് നാരായണൻ, സജിഷ AV ഈയക്കാട്, ശശിധരൻ ആലപ്പടമ്പൻ, ഗോപി പാറപ്പുറം, NP രാമചന്ദ്രൻ, സുബൈർ K തുടങ്ങിയവർ സംസാരിച്ചു. നെറ്റ്വർക്ക് ന്യൂസ്, കരിവെല്ലൂർ. വടശ്ശേരി മണൽ EMS വായനശാല ആൻഡ് ഗ്രന്ഥാലയം ചക്ക പാങ്ങാക്കുകയും ചെയ്യാം, പയമ പറയുകയും ചെയ്യാം എന്ന പേരിൽ വ്യത്യസ്തമായ കൂട്ടായ്മ സംഘടിപ്പിച്ചു. ഫാസ്റ്റ് ഫുഡുകൾ അരങ്ങുവാഴുന്ന പുതിയ കാലത്ത് ഒരുമിച്ചിരുന്ന് ചക്ക കൊത്തി പാങ്ങാക്കി പുഴുക്കുണ്ടാക്കി കഴിച്ചിരുന്ന ആ പഴയ കാലത്തെ കൂട്ടായ്മ തിരിച്ചുകൊണ്ടുവരാൻ വായനശാല പ്രവർത്തകർ നടത്തിയ ശ്രമത്തിൽ 100-ലധികം പേരാണ് പങ്കാളികളായത്. പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് PV വത്സല, കാങ്കോൽ ബാങ്ക് പ്രസിഡന്റ് PP സിധിൻ, DYFI കാങ്കോൽ, വെസ്റ്റ് വില്ലേജ് സെക്രട്ടറി ദീപേഷ് MV, ലൈബ്രറി കൗൺസിൽ കാങ്കോൽ പഞ്ചായത്ത് സമിതി സെക്രട്ടറി KV സുനിൽകുമാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. നെറ്റ്വർക്ക് ന്യൂസ്, കരിവെള്ളൂർ. ചെറുതാഴം കോവലിൽ വായന പക്ഷാചരണം സംഘടിപ്പിച്ചു. മാടായി ഗവൺമെന്റ് ബോയ്സ് സ്കൂൾ അധ്യാപകൻ V ശരത്കുമാർ ഉദ്ഘാടനം ചെയ്തു. അധികം വളരെയധികം ശ്രദ്ധ നേടേണ്ടിയിരുന്ന ഒരാളാണെന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. നമുക്ക് ധാരാളം ചിന്തകരുണ്ട്, നമുക്ക് ധാരാളം എഴുത്തുകാരുണ്ട്, ശാസ്ത്രജ്ഞന്മാരുണ്ട്. അങ്ങനെ പല മേഖലകളിലായിട്ട്, പല വേദികളിലായിട്ട്, പല നിലകളിലായിട്ട് പടർന്ന് പന്തലിച്ച അറിവിന്റെയും ജ്ഞാനത്തിന്റെയും ആയിട്ടുള്ള മഹാഗോപുരങ്ങൾ. ചെറുതാഴം കൂവൽ ഗ്രാമീണ വായനശാല എന്ന ഗ്രന്ഥാലയത്തിന്റെ നേതൃത്വത്തിൽ PN പണിക്കർ അനുസ്മരണവും വായനാ പക്ഷാചരണവും സംഘടിപ്പിച്ചു. മാടായി ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂൾ അധ്യാപകൻ V ശരത്കുമാർ ഉദ്ഘാടനം ചെയ്തു.
ചടങ്ങിൽ എ നിശാന്ത് അധ്യക്ഷത വഹിച്ചു. യു സുരേശൻ, പി വി രാഘവൻ, ടി രമേശൻ, കെ മനോജ്, എ കെ ഉണ്ണികൃഷ്ണൻ, സീമ ടി പി എന്നിവർ സംസാരിച്ചു. നെറ്റ്വർക്ക് ന്യൂസ്, പിലാത്ര. അവസാനമായി പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കുഞ്ഞിമംഗലം പഞ്ചായത്തിന്റെ ഹൃദയഭാഗമായ ആണ്ടാങ്കോവലിൽ കണ്ണായ സ്ഥലത്ത് പൊതുശൌചാലയത്തിനായി നിർമ്മിച്ച കെട്ടിടം എന്ത് ചെയ്യണമെന്നറിയാതെ പഞ്ചായത്ത് അധികൃതർ. പൊതു ആവശ്യത്തിനായി നിർമ്മിച്ച സ്റ്റേജും അനുബന്ധ കെട്ടിട നിർമ്മാണവും സ്റ്റേ കാരണം പാതിവഴിയിൽ. പ്രദേശവാസികളുടെ എതിർപ്പിനെ തുടർന്ന് പാതിവഴിയിൽ ഉപേക്ഷിച്ച നടക്കാവിലെ MCF പ്രവർത്തനം ഉടൻ ആരംഭിക്കുമെന്ന് തൃകരിപ്പൂർ പഞ്ചായത്ത് അധികൃതർ. പഞ്ചായത്തിലെ MCF നിർമ്മാണത്തിനായി സ്ഥലം കണ്ടെത്തിയത് നടക്കാവ് ഫയർ സ്റ്റേഷന് സമീപത്ത്. ചെറുകുന്ന് കട്ടക്കുളം സെന്റ് ജോസഫ് പള്ളിക്ക് സമീപത്തെ വീട്ടുകാർക്ക് പറയാനുള്ളത് വർഷങ്ങളായി അവർ അനുഭവിക്കുന്ന ദുരിതത്തെക്കുറിച്ച്. മഴക്കാലത്ത് വേലിയേറ്റ സമയത്ത് റോഡും തോടും ഒന്നിക്കുമ്പോൾ ഇവർ യാത്ര ചെയ്യേണ്ടത് വെള്ളക്കെട്ടിലൂടെ. മഴയെ തുടർന്ന് ഏഴോം കുറുവാട്ട് വീടിന്റെ പിറകുവശത്ത് കൂറ്റൻ പാറക്കല്ലുൾപ്പെടെ ഇടിഞ്ഞ അപകടാവസ്ഥയിൽ. ഭൂമിയിൽ വിള്ളലും കുഴികളും രൂപപ്പെട്ട് സമീപത്തെ വീടും അപകടഭീതിയിൽ. ഈ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം.